ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ദൈവസന്നിധി നിൽപ്പാൻ തക്കോണം അവിടുന്ന് തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും സിയോൻ യാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വചനചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യം വായിച്ച് ധ്യാനിക്കാം. എന്നാൽ അത് എന്ത് പറയുന്നു? വചനം നിനക്ക് സമീപമായി, നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. വചനം എന്നുള്ളത് നമ്മുടെ വായിലും നമ്മുടെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. ഇത് പുതിയ നിയമത്തിൽ മാത്രമല്ല, ആവർത്തന പുസ്തകം 30-ാം അധ്യായം 14-ാം വാക്യം പഴയ നിയമത്തിലും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. വചനം നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഉണ്ടായിരിക്കണം. ഒരു ദൈവവൈദ്യന്റെ ജീവിതത്തിൽ എപ്പോഴും ഉൾക്കൊണ്ടതായ കാര്യമാണ് പറയുന്നത്. വചനത്തെ നമ്മൾ മുറുകെ പിടിക്കുക. വചനമാണ് നമുക്ക് ജീവൻ നൽകുന്നത്, പ്രത്യാശ നൽകുന്നത്, ധൈര്യം നൽകുന്നത്, സമാധാനം നൽകുന്നത്, സ്നേഹം നൽകുന്നത് എല്ലാം വചനം. വചനത്തിലൂടെ നടന്നാൽ നേരായ പാതയിൽ നടക്കുവാൻ സാധിക്കും. വചനം ഇവിടെ നമ്മൾക്ക് എപ്പോഴും ഹൃദയത്തിൽ സംഹരിക്കണം. നമ്മൾ പറയുന്നുണ്ട്, സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, വചനത്തെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളാൻ, നിന്റെ കൈകളിൽ കെട്ടിക്കൊള്ളാൻ, ഇങ്ങനെയൊക്കെ പറയുന്നു. കാരണം എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും പാപം ചെയ്യുവാൻ വരുമ്പോൾ നമുക്ക് ഒരു ഞടുക്കമുണ്ടാവും. നമ്മുടെ വചനം ഹൃദയത്തിലുണ്ടെങ്കിൽ, കൈമേലുണ്ടെങ്കിൽ, നമ്മൾ പ്രവർത്തികമാക്കി വരുമ്പോൾ നമുക്കതിന് മോചനം ലഭിക്കും, അതിന് ഒരു വിടുതൽ പ്രാപിക്കുമെന്നാണ് ഇന്നത്തെ വചനം നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശിഷ്യന്മാരുടെ കാലത്ത് അവരിതൊക്കെയും വചനത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ പ്രവൃത്തികളിലും നടന്നിരുന്നത്. ഇപ്പോൾ നാം പറയട്ടെ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വചനം നിറഞ്ഞിരിക്കട്ടെ. വചനത്താൽ നമുക്കെല്ലാവരെയും ഏത് പ്രതികൂലത്തെയും ജയിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്തോത്രം നല്ല ദൈവമേ, നന്ദിയോട് അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. തിരുപാദപടത്തെങ്കിലും ഒരിക്കൽ കൂടി കർത്താവെ തലകളെ വണക്കുവാൻ തന്ന അവസരത്തിനായി സ്തോത്രം. എൻ്റെ കർത്താവ് അവിടുന്ന് ഞങ്ങളോട് മനസ്സിൽ തോന്നിയതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ട പിതാവേ, വചനത്തെ ഉൾക്കൊള്ളുവാനും വചനത്തെ പഠിപ്പാനും അത് ഹൃദയത്തെ സംഹരിച്ചു വെക്കുവാനും ആ വചനത്തിലൂടെ മറ്റുള്ളവരുമായി ഇടപെടുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള കൃപയും അടിയങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ജീവനും ചൈതന്യവും പ്രത്യാശയും ഉള്ളതാണല്ലോ. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവെ നിന്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ ഇരിപ്പാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് വചനം ഞങ്ങളെ എല്ലാവരെയും കർത്താവെ പ്രവർത്തന മേഖലകളിലൊക്കെയും നേരായ വഴിയിലൂടെ നടത്തുവാൻ ശക്തമാണെന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം എല്ലാവരിലും, രോഗികളിലും പ്രയാസപ്പെട്ടിരിക്കുന്നവരും എല്ലാവരിലും ക്രിയ ചെയ്ത് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണം കർത്താവേ. നിന്റെ കൃപയൊന്നു മാത്രമേ അടിയങ്ങളുടെ നിലനിൽപ്പുള്ളൂ കർത്താവേ. അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറച്ച് അനുഗ്രഹിക്കണമേ. നിന്നോട് കൂടെ ചേർന്ന് നടപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മഹത്വം പിതാവേ അവിടുന്ന് എടുക്കണമേ. എൻ്റെ യേശുവിന്റെ വലിയ നാമത്തിൽ തന്നെ.